കൊല്ലത്തെ പ്രധാന വ്യവസായമായ കശുവണ്ടി മേഖലയിലെ തകർച്ച തിരഞ്ഞെടുപ്പിൽ ജില്ലയിൽ പ്രധാന ചർച്ചാ വിഷയമാകും. പൊതു സ്വകാര്യ മേഖലകളിലായി ജില്ലയിൽ 500ലധികം ഫാക്ടറികൾ ഉള്ളതിൽ ഭൂരിഭാഗവും അടഞ്ഞു കിടക്കുകയാണ്. 2 ലക്ഷത്തോളം തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളുമാണ് കശുവണ്ടി മേഖലയെ ആശ്രയിച്ചു കഴിയുന്നത്. കശുവണ്ടി വികസന കോർപ്പറേഷൻ കീഴിലെ 30 ഫാക്ടറികളും അടഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. തൊഴിലാളികൾക്ക് ജോലി ഇല്ലാത്തതിനു പുറമേ പിരിഞ്ഞുപോയവർക്ക് ഗ്രാറ്റുവിറ്റി ആനുകൂല്യങ്ങളും നൽകാനുണ്ട്. പ്രതിഷേധങ്ങളെ തുടർന്ന് ESI കുടിശ്ശിക അടച്ചു എന്നത് മാത്രമാണ് തൊഴിലാളികളുടെ ഏക ആശ്വാസം. 5 മാസം കൊണ്ട് തുടർച്ചയായിട്ട് ജോലിയില്ല. അത് ഞങ്ങൾക്ക് ജോലിയില്ലാതിരുന്ന ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് ഈ പൈസ തന്നില്ല എന്ന് കണ്ടാൽ ഞങ്ങൾ ഇലക്ഷൻ വോട്ട് ചെയ്യത്തില്ല. ഇത്രയുള്ള കാര്യം. ഒരു മനുഷ്യർ വന്ന് ഞങ്ങൾ വോട്ട് ചോദിച്ചാൽ ഞങ്ങൾക്ക് കൊടുക്കത്തില്ല. ഞങ്ങൾ സ്വകാര്യ മേഖലയിൽ ചെറുതും വലുതുമായ 450ഓളം ഫാക്ടറികളാണ് ജില്ലയിലുള്ളത്. സർക്കാർ കൂലി വർദ്ധിപ്പിച്ചതോടെ സ്വകാര്യ കശുവണ്ടി മേഖലയിലെ പല കമ്പനികളും തുറന്ന് പ്രവർത്തിക്കാതായി. സർക്കാർ നിർദ്ദേശിച്ച കൂലി അധികമാണെന്ന കാരണം പറഞ്ഞാണ് പല സ്വകാര്യ ഫാക്ടറികളും അടച്ചിടുന്നത്. കൂടാതെ യന്ത്രവൽക്കരണവും തോട്ടണ്ടിയുടെ ലഭ്യതക്കുറവും തൊഴിലില്ലായ്മ വർദ്ധിപ്പിച്ചു. കശുവണ്ടി മേഖല ഒരു 75% സ്തംഭനാവസ്ഥയിലാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണം തോട്ടണ്ടിയുടെ ലഭ്യതക്കുറവാണ്. പിന്നെ നഷ്ടമെന്ന ഒരു കണക്ക് പറഞ്ഞ് മുതലാളിമാർ ഈ വ്യവസായത്തിൽ നിന്നും പിന്നോട്ട് മാറി നിൽക്കുന്ന ഒരവസ്ഥയും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം കശുവണ്ടി വികസന കോർപ്പറേഷൻ്റെ ഇപ്പോഴത്തെ തകർച്ചയാണ്. ജില്ലയിൽ 2 ലക്ഷത്തോളം തൊഴിലാളികൾ ആശ്രയിക്കുന്ന കശുവണ്ടി മേഖലയിലെ തകർച്ച തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്നാണ് അറിയേണ്ടത്. ഭരണനേട്ടങ്ങൾ എത്ര തന്നെ നിർത്തിയാലും കശുവണ്ടി മേഖലയിലെ തകർച്ചയ്ക്ക് സർക്കാർ ഇത്തവണ കൊല്ലം ജില്ലയിൽ മറുപടി പറയേണ്ടി വരും. ക്യാമറമാൻ ഷിജു ജോർജ്ജിനൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ, റിപ്പോർട്ടർ, കൊല്ലം.